ഗ്രെയിൻസ് ആൻഡ് ഡയറ്റിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് ഇന്ന് നല്ല ഒരു പായസമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താ ഇത്, ഈ ഓറഞ്ച് കളറുള്ള പായസം എന്താണെന്ന് അറിയണ്ടേ? ഇതാണ് നമ്മുടെ ക്യാരറ്റ് പായസം, അല്ലെങ്കിൽ ക്യാരറ്റ് ഖീർ. അപ്പം അതങ്ങനെ ഈസിയാണ്, ടേസ്റ്റിയാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കാരണം വെജിറ്റബിൾ നമ്മുടെ എല്ലാം ഈസി അവൈലബിളായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. നമ്മുടെ വീടുകളിലെല്ലാം കാണുന്ന കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. ഇപ്പോൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഈ വെജിറ്റബിൾ വെച്ച് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഒരു കഴിക്കും. വലിയവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ശരിക്കും പറഞ്ഞ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. അതാണ് നമ്മുടെ ക്യാരറ്റ് വെച്ച് പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇത് നമ്മുടെ വീട്ടിലുള്ള ക്യാരറ്റ്, കുറച്ച് പാല്, കുറച്ച് നട്ട്സ് എന്തെങ്കിലും മതി. നമുക്ക് പെട്ടെന്ന് കുക്കറിൽ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് കുക്കറിൽ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ എപ്പം മധുരം കഴിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴെല്ലാം നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇനി നമുക്ക് ഇങ്ങനെ നമ്മുടെ അടിപൊളി ക്യാരറ്റ് പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 300 ഗ്രാം അല്ലെങ്കിൽ ഒരു 1/2 കിലോ വരെ എടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നട്ട്സ് എടുത്തു, കുറച്ച് ചോപ്പ് ചെയ്ത് ഡെക്കറേഷന് വേണ്ടി നമ്മുടെ ആൽമണ്ട്, റീസൻസ്, 1/2 ലിറ്റർ പാല്. കുറച്ച് പാല് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിക്കാം. അപ്പം ഈ നമുക്ക് പെട്ടെന്ന് മധുരം കഴിക്കാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ തോന്നുന്നെങ്കിൽ പറയുന്നത് നമുക്കിത് ക്യാരറ്റിൻ്റെ ഒരു പായസം വെച്ച് കൊടുക്കാം. അപ്പം ക്യാരറ്റ് ഇത് കുക്കറിലാണ് നമ്മളിത് ചെയ്യുന്നത്. ക്യാരറ്റ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കുക്കറിനകത്ത് ഇട്ട് നമ്മൾ വേവിക്കും. അപ്പം വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ പ്യൂരിയാക്കിയിട്ടാണ് നമ്മൾ ഇത് പാലിനകത്ത് ഒഴിച്ച്, നമ്മൾ കാച്ചിയ പാലിനകത്ത് ഒഴിച്ച് നമ്മൾ കുറച്ച് 10 മിനിറ്റ് ഇട്ട് എല്ലാം ശരിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി എളുപ്പം നമുക്ക് ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പായസം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ 3 ക്യാരറ്റ് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത്, ഇച്ചിരി വലുതായിട്ട് കട്ട് ചെയ്താൽ കുഴപ്പമില്ല. നമ്മൾ കുക്കറിനകത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിനകത്തിട്ടു. ഞാൻ ഇതിനകത്ത് എല്ലാവരും വെള്ളം ഒഴിക്കുന്നത്, ഞാനിത് പാലാണ് ഒരു 1/2 കപ്പോളം പാല് ഒഴിച്ച ഇതാണ് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു പിടി നട്ട്സ്. അപ്പം ഇത് നമ്മൾ വേറെ ഒന്നും ജലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. ഇതിനകത്താണ് നമ്മൾ ഇത് വേവിക്കുന്നത്. അപ്പം ആണ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പം നട്ട്സ് നല്ല റിച്ചാണല്ലോ. ഇനി നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. അപ്പം നട്ട്സും അപ്പം നല്ല റിച്ചായിട്ടുള്ള ഒരു പായസമായിട്ട് ഇത് വരും. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഇത് 2 വിസിൽ വരുന്നവരെ കുക്കർ സിമ്മിലിട്ട് വേവിക്കാം. എന്നിട്ട് പിന്നെ ചൂടാറിയിട്ട് നമുക്കത് ഇതിൻ്റെ മിക്സിയിലിട്ട് അടിച്ച് പ്യൂരി ഉണ്ടാക്കാം. 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാല് ചൂടായി തിളച്ച് കഴിഞ്ഞ് അതിനകത്ത് നമുക്ക് ഈ പ്യൂരി അങ്ങോട്ടിടാം. നമ്മൾ അടിച്ചു വെച്ചിരുന്നപ്പം കുക്കറിൽ നമ്മൾ 2-3 വിസിൽ വന്നു, തണുക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്യാരറ്റിൻ്റെ പ്യൂരി ഉണ്ടാക്കുന്നത്. അടിച്ച് എല്ലാം കൊണ്ടുപോയി ഇനി അത് നമുക്ക് ഈ പാലിനകത്തോട്ടിടാം. ആദ്യം നമ്മൾ 1/2 ലിറ്റർ പാലെടുത്തു, പിന്നെ കുറച്ചും കൂടെ പാലാണ് നമ്മൾ പാലൊഴിച്ചാൽ നമ്മൾ കുക്കറിൽ വേവിച്ചത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു 1/2 കപ്പ് ഷുഗർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ ആർക്കും ഷുഗർ അധികം ഇഷ്ടമല്ല, ലൈറ്റ് മധുരമാണ്. ഓൾറെഡി ക്യാരറ്റിന് ഒരു ചെറിയ മധുരം ഉണ്ടല്ലോ. അപ്പം പിന്നെ കുറച്ച് ഞാൻ ഞാനൊരു 1/4 കപ്പേ ഇടുന്നുള്ളൂ. 1/2 കപ്പ് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു 1/2 കപ്പ് വരെ ഇടാം. മധുരം ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. അപ്പോൾ അതൊരു 10 മിനിറ്റ് വരെ നമ്മളിങ്ങനെ ഇളക്കി അതെല്ലാം പാലിനകത്ത് കിടന്ന് ഒന്ന് തിളച്ച് പിടിക്കണം. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി,
ഇതെല്ലാം നല്ലതായിട്ട് മിക്സായിട്ട് വരും. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പാല് നമുക്ക് 1/2 ലിറ്റർ ആണെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ പാൽ ഒഴിക്കാം. ഇതൊന്ന് കുറുകി പരുവാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് നട്ട്സും എല്ലാം ഇടാം. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീയിൽ നമ്മൾ ഫ്രൈ ചെയ്തിടാം, അതല്ല ഡയറക്റ്റ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഇത് നമുക്ക് ഞാൻ കുറച്ച് റീസൻസ് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്, കുറച്ച് നമ്മൾ മാറ്റി വെക്കുന്നത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണം, കുറച്ച് ആൽമണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഒരു റിച്ചായിട്ടുള്ള ഒരു വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ക്യാരറ്റൊന്നും കഴിക്കാത്ത അപ്പോൾ നല്ല ഇത് റിച്ചാണല്ലോ, നട്ട്സ് ഉണ്ട്. ഇപ്പം നല്ലതായത് കണ്ണിനൊക്കെ നല്ലതായി ക്യാരറ്റ്. അപ്പോൾ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ പായസം ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വെക്കാം, ഡെക്കറേറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ നല്ല ക്യാരറ്റ് പായസം എല്ലാം റെഡിയായി. 10 മിനിറ്റ് കഴിഞ്ഞ് നല്ല കുറുകിയെല്ലാം വന്ന്, ഇത് ആരും അറിയത്തില്ല ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്ത ക്യാരറ്റിൻ്റെ പായസമാണെന്ന്. ഇടയ്ക്കൊന്ന് ഇച്ചിരി ക്രഷ് ചെയ്ത് ലാസ്റ്റിൽ വെച്ചിരുന്നത് നല്ലതാണ്. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടുന്നതാണ്, നല്ല ടേസ്റ്റായിട്ടായിരിക്കും. അപ്പോൾ അത് നല്ലൊരു റിച്ച് പായസമാണ്. എല്ലാവർക്കും ഇഷ്ടം, വലിയവർക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് എടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ ഇച്ചിരി സാഫ്രൻ ഉണ്ടായിരുന്നു. ആ സാഫ്രൻ്റെ ഒരു പിഞ്ച് ഇട്ടാൽ നല്ല ഇടണമെന്നൊരു നിർബന്ധവും ഇല്ല. പിന്നെ ബദാം ഒന്നും ഇടണമെന്നില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, നട്ട്സ് മാത്രം മതി. അതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള എന്തൊക്കെ ഇതിന് വേണ്ടിയത്, അത്യാവശ്യം വേണ്ടിയത് എല്ലാം വെച്ച് നമുക്കിങ്ങനെ പെട്ടെന്നൊരു ക്യാരറ്റ് പായസം ഉണ്ടാക്കാം. എന്തുകൊണ്ടും അപ്പം മറ്റ് ബേക്കറി ഐറ്റങ്ങളും മധുരങ്ങളും മേടിച്ച് കൊടുക്കുന്നതിന് പകരം ഈ ക്യാരറ്റ് പായസം കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലതാണ്. നമുക്കിനി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇച്ചിരി ഞാൻ ഇതിട്ടിട്ടുണ്ട്, സാഫ്രൻ ഇട്ടു. നല്ല പായസം എല്ലാം നല്ലതായിട്ട് റെഡിയായി വന്നു. പിന്നെ കുക്കറിൽ ഇല്ലാത്തവർക്കും ഇത് ചെയ്യാം. നമ്മൾ ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്ത് അടുപ്പയിൽ വേവിച്ച് ഇത് വെച്ച് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ക്യാരറ്റ് ചെയ്യാം. എന്നിട്ട് അത് പാത്രത്തിലാക്കി വേവിച്ച് ഒരു 10-20 മിനിറ്റ് വെച്ച് വേവിച്ച് നമുക്ക് മിക്സിയിലടിച്ച് അതും ചെയ്യാം. അപ്പം നമ്മുടെ ക്യാരറ്റ് പായസം റെഡിയായി. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് ഗ്ലാസ്സിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ക്യാരറ്റ് പായസം. ഇത് നല്ലൊരു ഡെസേർട്ടായിട്ട് നമുക്ക് കഴിക്കാം. എപ്പോഴെങ്കിലും നമുക്ക് മധുരം കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിലുണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് പാത്രത്തിൽ വെച്ച് വേവിച്ച് പിന്നെ പ്യൂരി എടുത്ത് നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഏത് വിധത്തിലും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, മധുരം കഴിക്കാൻ പറ്റുന്ന, അല്ല ജങ്ക് ഫുഡിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലൊരു ഹെൽത്തി പായസമാണ്. അതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, നാച്ചുറലായിട്ടുള്ള ഇത് മാത്രമേ ചേർക്കൂ. അപ്പോൾ ബാച്ചിലേഴ്സിന് വരെ ഇത് ചെയ്യാൻ പറ്റിയ ഒരു പായസമാണിത്. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനിയും 1-2 പുതിയ വിഭവങ്ങളുമായിട്ട് 1-2 ദിവസവും കൂടെ ഞാൻ വരും. പുതിയ വിഭവങ്ങളുമായിട്ട് കിഡ്സിൻ്റെ സ്പെഷ്യലൊക്കെ ചെയ്യണമെന്ന് 1-2 ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു. അപ്പം അത് നമുക്ക് കിഡ്സിൻ്റെ പതുക്കെ ഓരോ കിഡ്സിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ചെയ്യാം. അപ്പം ഇത് നിങ്ങൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം. അപ്പം ഈറ്റ് ഹെൽത്തി ആൻഡ് സ്റ്റേ ഹെൽത്തി. ഓക്കെ, ബൈ ബൈ.